എല്ലാവർക്കും ഫോർ യു കുട്ടീസിലേക്ക് സ്വാഗതം. നിറപുത്തരിയുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനോടൊപ്പം തന്നെ കന്നിക്കൊയ്ത്തിൻ്റെ വിശേഷങ്ങൾ കൂടി ഞങ്ങൾ പങ്കുവച്ചിരുന്നു. അന്നൊരു മോൾ ചോദിച്ചിരുന്നു കൊയ്ത്ത് കഴിഞ്ഞ പാടത്തെ വെള്ളം കലക്കി മീൻ പിടിക്കുന്നതിനെക്കുറിച്ച്. ഇതുപോലെയുള്ള നാട്ടിൻപുറത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. കന്നിക്കൊയ്ത്ത് കഴിഞ്ഞ് രണ്ടാം വിളയ്ക്ക് വേണ്ടി മണ്ണിനെ പാകപ്പെടുത്തുന്നതാണ് ഈ കാണുന്നത്. ട്രാക്ടർ വന്ന് കണ്ട ഉഴുത് അടുത്ത വിളയ്ക്ക് വേണ്ടി മണ്ണിനെ ഒരുക്കിയെടുക്കുകയാണ്. ഈ സമയത്ത് കണ്ടത്തിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ധാരാളം മീനുകളും കാണും. ഈ പുഴയിൽ നിന്നും കുളത്തിൽ നിന്നുമൊക്കെ വന്ന നാടൻ മീനുകൾ. ഇവിടെ വീട്ടിൽ ചെറിയൊരു ഫിഷ് ടാങ്ക് ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൽ കുറച്ച് ഗപ്പി മീനുകളും ഉണ്ട്. അവർക്കൊരു നേരം പോക്ക്. നമ്മൾ വീടിനകത്ത് സെറ്റ് ചെയ്യുന്ന അക്വേറിയം പോലെയല്ല, ഇതിനത്ര പരിപാലന ആവശ്യമില്ല. ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുത്താൽ മതി. ഇന്ന് കണ്ടം പൂട്ടുന്ന സമയത്ത് കുറച്ച് നാടൻ മീനുകളെ കിട്ടുകയാണെങ്കിൽ ഇതിലിടാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. കണ്ടത്തിൽ ഇതുപോലെ കട കെട്ടി വെള്ളം തേകി വറ്റിച്ച് മീൻ പിടിക്കുന്ന രീതിയാണ്. സാധാരണ നാടൻ മീനുകളെയാണ് കിട്ടാറുള്ളത്. വരാല്, പരല്, ചീഗ്, കാക്കറാട്ടി, കൊഴിഞ്ഞൽ, ഇതൊക്കെ നാടൻ പേരുകളാണ് കേട്ടോ. ഇത് ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും അറിയുന്നത്. കുട്ടിയാ ചാടില്ലേ? കാക്കറാട്ട് പോലെ ഉണ്ട്. എൻ്റെ കാലത്ത് സ്ഥലത്ത് കുഞ്ഞിനെ വലുത് ചൊടിയൻ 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 ഞണ്ട്. അവിടെ എന്താ പണിയുണ്ട്? അയ്യോ, ഒരു മീനെ ഞാൻ കണ്ടു. ഇതെങ്ങനെ പോണു? അച്ചോ അച്ചോ. ഇതൊരു തരം വണ്ടാണ്. കണ്ടത്തിലൊക്കെ കാണാറുണ്ട്. ഇവിടെ ഇതിനെ കൂളിയാമ എന്നാണ് പറയാറുള്ളത്. കണ്ടത്തിൽ നിറയെ ഞണ്ടുകൾ ഉണ്ടായിരുന്നു. ഇത്രയും മീനുകളാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഇതിലെ ചേറും ചെളിയും ഒക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല വെള്ളത്തിലേക്ക് മാറ്റാം.
ചില ബിരുദന്മാർ ചാടിപ്പോകുന്നുമുണ്ട്. ഇതിലെ കൂടുതലും വരാലിൻ്റെ വർഗത്തിൽപ്പെട്ട മീനുകളാണ്. ചെട്ടിക്കാടൻ, പിന്നെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇതിനെ ചെടയൻ എന്നും പറയാറുണ്ട്. കണ്ടം പൂട്ടുന്ന നേരത്ത് 1-2 വരാലുമീൻ കിട്ടിയിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാനായില്ല. അതിലെ ഒന്നാണിത്. വെള്ളത്തിലിട്ടോ. ഇനി ഈ ബക്കറ്റോടെ ഫിഷ് ടാങ്കിലേക്ക് ഇറക്കി മീനുകളെ അതിലേക്ക് ഇടാം. നമ്മൾ എത്ര തന്നെ ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കുട്ടികൾക്ക് അതൊക്കെ മടുക്കും. പിന്നെ പുതിയത് വേണമെന്ന് പറഞ്ഞ് ചാട്യം പിടിക്കും. പക്ഷെ അധികം ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സാധിച്ചു കൊടുക്കാൻ കഴിയുന്ന ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ അവർക്ക് എന്നും ആസ്വദിക്കാൻ പറ്റുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതുപോലത്തെ നല്ല വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.